എൻ്റെ വീടിനടുത്തുള്ള കോറിക്കുളമാണിത്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു കവിത എഴുതിയാൽ കൊള്ളാമെന്ന് തോന്നി. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ചന്ദ്രശേഖരൻ സാറാണ് ഈ കവിത എനിക്ക് ചിട്ടപ്പെടുത്തി തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതിനോടൊപ്പം അദ്ദേഹത്തെ സ്പെഷ്യലായി ഓർത്തുകൊണ്ട്, പാറ വെള്ളമായാൽ. പണ്ടെൻ്റെ വീടിനടുത്തായി കാണുവാൻ ഉണ്ടായിരുന്നു വലിയ പാറ, ചുറ്റിലും കാടു പിടിച്ചു കിടക്കയാൽ പറ്റില്ല പാറയിലെത്തിപ്പെടാൻ. ആട്ടിടയന്മാർ ആ പാറയിലെത്തുവാൻ നാട്ടുവഴികൾ നടന്നുണ്ടാക്കി. തൊട്ടടുത്തൊത്തിരി താമസക്കാരുണ്ട്, തെങ്ങും കവുങ്ങും കൃഷിയുമുണ്ട്. പച്ചപ്പുൽമേടുകളുണ്ട്, കന്നാലികൾ ഉച്ചയറിയാതെ മേയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ പഴങ്കഥയാണിപ്പോൾ, പാറയുള്ളേടം തടാകമായി. കാര്യങ്ങളൊക്കെ പഴങ്കഥയാണിപ്പോൾ, പാറയുള്ളേടം തടാകമായി. പാറ പൊട്ടിച്ചു കടത്തി കരിങ്കല്ല് ലോറികളോടി വഴിയുമായി. പാറ നിന്നേടം തടാകമായി മാറിയ പാറക്കടം കഥയായി മാറി. ഇന്നാ തടാകത്തിനോരത്തു നിന്നിടിൽ കണ്ണാടി വെള്ളത്തിൽ കാഴ്ച കാണാം. പിന്നിലെ വെള്ളമേഘങ്ങളും സൂര്യനും സന്ധ്യാംബരത്തിലെ സിന്ദൂരവും. രാത്രിയിൽ അമ്പിളി നീന്തുന്ന പാലാഴി, അത്രമേൽ നക്ഷത്ര കുഞ്ഞുങ്ങളും. രാത്രിയിൽ അമ്പിളി നീന്തുന്ന പാലാഴി, അത്രമേൽ നക്ഷത്ര കുഞ്ഞുങ്ങളും. രാവൊടുങ്ങി പുലർക്കാലപ്രസാദമായി സൂര്യനുദിക്കും പ്രസന്നമായി. പാറപ്പകുതിയിലേറെ പോയെങ്കിലും പാതിയും വെള്ളത്തെ താങ്ങി നിർത്താൻ. വെള്ളത്തിൽ ഈ മായജാലങ്ങൾ കാണുമ്പോൾ ഉള്ളിലാ പാറ കൃതാർത്ഥയാകും. വെള്ളത്തിൽ ഈ മായജാലങ്ങൾ കാണുമ്പോൾ ഉള്ളിലാ പാറ കൃതാർത്ഥയാകും. കട്ടിക്കരിങ്കല്ലു ചീളുകളൊക്കെയും കൊട്ടാരമായി മതിലുകളായി. പണ്ടൊരു കല്ലു മുനി കന്യകയായപ്പോൾ ഉണ്ടായി മോക്ഷം കരിങ്കല്ലിനും.